Hello guys, welcome to my YouTube channel. I am Ishan Sadesh. എൻ്റെ അച്ഛനോട് പറയാറ് ഫിഷിങ്ങിന് പോകണം. അപ്പം ഇന്ന് അച്ഛൻ സമ്മതിച്ചു. അപ്പം ഞാൻ ഫിഷിങ്ങിന് പോവാണ്. ഞാനും അച്ചാച്ചനും അച്ഛനും. അത് ഞാൻ കുറെ എക്സൈറ്റഡ് ആയിരുന്നു ഫിഷിങ്ങിന് പോവാൻ. അപ്പൊ എനിക്കറിയില്ല ഫിഷ് ഒന്നും കിട്ടുമെന്ന്. അമ്മ പറഞ്ഞു ഫിഷ് കിട്ടിയാൽ ഫ്രൈ ചെയ്യാന്ന്. അപ്പൊ നമുക്ക് പോവാം. നമ്മള് ലൂലൂല് വന്നു ഗൈസ്. അപ്പൊ നമ്മള് ഫിഷിങ്ങിന്റെ സാധനം എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. ഇങ്ങനെ കുറെ പിള്ളേർ കളിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് വന്നത് ഫിഷിങ്ങിനാണ്. ഈ സ്ഥലം അടിപൊളിയാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ സ്വിമ്മിങ്ങിന് വരാം. അച്ഛനും അച്ഛനും നാട്ടിലെ ഫിഷിംഗ് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ പോയിട്ട് നോക്കാം എന്തെങ്കിലും ഫിഷ് എല്ലാം കിട്ടും. അവിടെ ഒരു ആമയുണ്ടല്ലോ അച്ഛൻ ഫിഷിംഗ് സെറ്റ് ആക്കുവാണ്. അപ്പൊ നമുക്ക് ഫിഷിങ്ങിന് പോവാം. അവിടേക്ക് പോവാം. ഒന്നും കിട്ടിയില്ല. എന്താ മീന് മൊടയാണോ? ഇവിടുത്തെ ഫിഷിങ് അത്ര സക്സസ്ഫുൾ ആയിട്ടില്ല. അപ്പൊ ഇതിന്റെ അടുത്തിന്റെ അപ്പുറത്തെ പ്ലേസിൽ പോവാണ്. ലെറ്റ്സ് ഗോ. എനിക്കറിയില്ല ഫിഷ് കിട്ടുമെന്ന്. അമ്മ ഫിഷിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പൊ നമ്മളിപ്പോഴും ട്രൈ ചെയ്ത് നിൽക്കുവാണ് ഫിഷിനെ പിടിക്കാൻ. അപ്പൊ നമുക്ക് നോക്കാം. ഇത് തൊട്ടടുത്തില് വേറെ പ്ലേസ് ആണ്. ഇത് അമ്മാന്റെ ഷിപ്പാണ്. അമ്മാന്റെ ഏറ്റവും വലിയ ഷിപ്പാണ്. ഇത് കൊറേ സമയം ഗൈസ് കാര്യമായിട്ടൊന്നും നടന്നിട്ടില്ല. ഗായ്സ് നമ്മള് മീന് വയറ് പ്രാവശ്യം ഫുഡെല്ലാം കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം ഞാൻ മീനെ വന്ന് പിടിക്കും. നമുക്ക് പോവാം ഹോമിലേക്ക്. എന്തൊക്കെ ബഹളായിരുന്നു ഗൈസ്. ലുലുമാളില് പോയി ഫിഷിംഗ് ഗിയർ വാങ്ങിച്ചു. പിന്നെ അത് സെറ്റാക്കി. ലാസ്റ്റ് പടക്ക കഥ ഹുഡാവ മീനൊന്നും കിട്ടിയില്ല ഗൈസ്. അപ്പൊ മീൻ വാങ്ങിക്കുവാണ് ഈ തരത്തിലെ കടയ്ക്ക്. അമ്മയുടെ വീട്ടില് മീനെ കുക്ക് ചെയ്യാൻ വെയിറ്റ് ചെയ്യുവാണ്. ഗായ്സ് ഞാൻ ഫിഷെല്ലാം വാങ്ങിച്ചു. നേരെ വീട്ടിലേക്ക് പോവാണ്. അമ്മയുടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ബൈ ബൈ. ഞാൻ നെക്സ്റ്റ് വീഡിയോക്ക് വേഗം വരാം.